ചുക്കാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചക്ക ഞാൻ ചെറിയ കഷ്ണങ്ങളായി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4-5 പച്ചമുളക്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് മുളകിന്റെ എണ്ണം വേണമെങ്കിൽ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇഷ്ടമുള്ളവർ മാത്രം ആഡ് ചെയ്താൽ മതിയാകും. 1/2 ടീസ്പൂൺ ജീരകം, 10 അല്ലി വെളുത്തുള്ളി, 10-15 അല്ലി ചുവന്നുള്ളി, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, 1/2 മുറി തേങ്ങയും എടുത്തിട്ടുണ്ട്. തേങ്ങ നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ചേർത്ത് അരച്ചെടുക്കാനുള്ളതാണ്. ചക്ക നമ്മൾ കുക്കറിലേക്ക് മാറ്റുകയാണ്. ചക്കയുടെ വേവിനനുസരിച്ച് നമ്മൾ ആവശ്യമുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 3 ലിറ്ററിന്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഏകദേശം നിറച്ചു മുറിച്ച് വെച്ചിട്ടുണ്ട്. അരിക്കച്ചക്ക ആയതിനാൽ ഏകദേശം 2-2.5 ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ചക്കയെല്ലാം ഇപ്പോൾ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3 ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഓരോരുത്തർക്കും പാകം അനുസരിച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അടുത്തതായി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് മുളക് പൊടി. ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് വെറുതെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുക്കറിന്റെ മൂടിയിട്ട് നമുക്ക് സ്റ്റവിലേക്ക് മാറ്റാം. ഇപ്പോൾ ഞാൻ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഏകദേശം 3 വിസൽ വരെ അടുപ്പിക്കാം. ആദ്യമേ തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ഇത് ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കുക്കറിൽ ആവി വരുമ്പോൾ നമ്മൾ തീ വളരെ സിമ്മാക്കി കുറയ്ക്കണം. അല്ലെങ്കിൽ നമ്മളുടെ ചക്ക പാകത്തിന് വേവാതിരിക്കും. ഇത് ഓരോ ചക്കയ്ക്കും ഓരോ തരം വേവായിരിക്കും. ഞാൻ എടുത്ത ചക്ക ഏകദേശം ഒരു 3 വിസിൽ അടിക്കുമ്പോൾ വേവും. അപ്പോൾ നമുക്ക് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിനിടയ്ക്ക് നമുക്ക് ഇതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കാം. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ചക്ക അടുപ്പിൽ വെച്ച് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ അരപ്പൊന്ന് തരിതരി അരച്ചെടുക്കാം. വളരെ നൈസായിട്ട് അരയ്ക്കരുത്. വളരെ അരഞ്ഞു പോയാൽ ചക്കയ്ക്ക് ടേസ്റ്റ് കുറയും. അപ്പോൾ നമുക്ക് തേങ്ങയിലേക്ക് വേണ്ട സാധനങ്ങൾ ഓരോന്നായി മിക്സിയിലേക്ക് ഇടാം. ആദ്യമായി ഞാൻ പച്ചമുളക് ഒന്ന് ചെറുതായി അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഓരോന്നും അരിഞ്ഞ് മിക്സിയിലേക്ക് ഇടാം. ചെറിയ ഉള്ളി നമുക്ക് ധാരാളം ഇട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം മിക്സിയിലുണ്ട്. അതിലേക്ക് നാം കുറച്ച് തേങ്ങയും ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങയും ഒന്ന് നമുക്ക് ചെറുതായിട്ട് അരച്ചെടുക്കാം. അല്ലാണ്ട് അരയാണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. ചതഞ്ഞ് കിട്ടിയാൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇതിൽ വെള്ളം ആഡ് ചെയ്യാണ്ട് നമ്മളൊന്ന് മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. തേങ്ങ നമുക്കൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. നാം ഒട്ടും തന്നെ വെള്ളം ഇതിൽ ഒഴിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് തേങ്ങ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ മേലുള്ള തേങ്ങ ചതയാണ്ട് നിൽക്കും. അപ്പോൾ നമ്മൾ തേങ്ങ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചക്ക വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കുക്കർ 3ാമത്തെ വിസിൽ അടിക്കാനായിട്ടുണ്ട്. 3 വിസിലായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫ് ചെയ്യാം. നന്നായി വെന്ത മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് ആവി പോകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കുക്കർ ആവിയെല്ലാം പോയി ഏകദേശം തുറക്കാൻ പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടപ്പൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും വെള്ളമെല്ലാം വറ്റി നമ്മുടെ ചക്ക നന്നായി വെന്തിട്ടുണ്ട്. നമുക്കതിനെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഇടാം. എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും നമുക്ക് ഇതിലേക്ക് ഇടാം. ഇത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. വെള്ളമെല്ലാം പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ പിടിച്ചു പോകും. ഇത്രയും ചൂടായാൽ മതി. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇഷ്ടമുള്ളവർക്ക് വറവിട്ട് ഉപയോഗിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഒന്ന് യോജിപ്പിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചക്കപ്പുഴുക്ക് തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാവരുടെയും വീടുകളിൽ നിന്ന് നമുക്ക് ധാരാളമായി ചക്ക ഉണ്ടാവും. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സ്വാദിഷ്ടമായ ഒരു ചക്കപ്പുഴുക്ക് തയ്യാറാക്കി നോക്കാം.